നാടുവാഴും പുന്നതമ്പുരാന് പ്രണാമം. ശേഷയ്യ, അടിയൻ, ആരുടെ ശബ്ദമാണ് നാം കേൾക്കുന്നത്? പുന്നതമ്പുരാനെ, അവിടത്തെ മുഖം കാണിക്കാൻ വന്നിരിക്കുന്ന ഈ ചെറുപ്പക്കാരനാണ് കൊച്ചുതമ്പുരാട്ടിയെ കൊള്ളക്കാരിൽ നിന്ന് രക്ഷിച്ചത്. വളരെ സന്തോഷം. നിന്റെ മുഖം കണ്ട് നിന്നെ അഭിനന്ദിക്കാൻ കഴിയാത്തതിൽ നമുക്ക് ദുഃഖമുണ്ട്. വത്സ, നീ ആരാണ്? ഈ സ്വരൂപത്തിന് വേണ്ടി ജീവൻ ബലി കഴിച്ച മണ്ണാർക്കാവ് മാടമ്പിയുടെ പുത്രൻ ജയദേവനാണ് അടിയൻ. മണ്ണാർക്കാവ് മാടമ്പിയുടെ മകനോ? അതേ തമ്പുരാനെ, പണ്ട് അങ്ങ് അടിയന്റെ അച്ഛനെ കൽപ്പിച്ച് സമ്മാനിച്ച കഠാരയാണിത്. പൊന്നുതമ്പുരാനെ, അതേ കഠാര, പടക്കളത്തി വച്ച് നമ്മുടെ ജീവൻ രക്ഷിച്ചതിന് അന്ന് നാം സമ്മാനിച്ച കഠാര. മണ്ണാർക്കാട് മാളമ്പയുടെ കുടുംബം തുട്ടി താമരാക്കാൻ കൽപ്പിച്ചതായി ഉപ്പിടിച്ചവനോട് പറയും. പക്ഷേ മണ്ണാർക്കാവ് മാളമ്പയെ നാം തെറ്റിദ്ധരിച്ചു. ആ കുടുംബത്തെ നാം അവശേഷമാക്കി. ഇല്ല നമ്പുരാനെ, ഇളയുടെ മണ്ണ് അടിയനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയി വളർത്തി, ആയുധാഭ്യാസം ചെയ്യിച്ചു. ഇനിയുള്ള കാലം അങ്ങയെ സേവിച്ച് കുടുംബത്തിന്റെ പാരമ്പര്യം നിലനിർത്തണമെന്നാണ് അടിയന്റെ ആഗ്രഹം. ഇന്നു മുതൽ നമ്മുടെ ഒന്നാം പടയുടെ നായകനായി നിന്നെ നാം നിയമിച്ചിരിക്കുന്നു. തമ്പുരാനെ, വർഷങ്ങളെ അവിടത്തെ സേവിച്ചു കഴിയുന്ന അടിയനെ പിന്തള്ളിക്കൊണ്ട് ഈ പദവി ജയദേവൻ നൽകുന്നതിൽ അടിയന് പ്രതിഷേധമുണ്ട്. വീരഭദ്ര, നിന്റെ അച്ഛൻ ഇരുവിക്കുട്ടിയെ ദ്രോഹത്തിന് നിന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും നമുക്ക് വാൾനിരയാക്കാമായിരുന്നു. പക്ഷേ നിന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എല്ലാ കുറ്റങ്ങളും ഏറ്റു പറഞ്ഞ് മാപ്രപേക്ഷിച്ചുകൊണ്ടാണ് നിന്നെ വളർത്തിയെടുത്ത് ഈ പദവിയിലെത്തിച്ചത്. മണ്ണാർക്കാവ് മാണമ്പിയോട് നാം ചെയ്ത പാതകത്തിന് പരിഹാരമായിട്ടെങ്കിലും ജയദേവനെ പടത്തലവനാക്കിയേ പറ്റൂ. ശേഷയ്യ, അടിയൻ, നാളെ തന്നെ ജയദേവൻ ഉദ്യോഗത്തിൽ പ്രവേശിക്കട്ടെ. അടിയൻ, അടിയന്റെ അപേക്ഷയുണ്ട്. പറയൂ. അവിടുത്തെ തൃക്കണ്ണുകൾക്ക് കാഴ്ച ലഭിക്കാനായി നാഗമാണിക്യം പ്രതിവിധിയെ നിർദ്ദേശിച്ചിരിക്കുകയാണല്ലോ. അത് തേടിപ്പിടിച്ചു കൊണ്ടുവന്ന് അവിടുത്തെ കാഴ്ച തെളിയിച്ച ശേഷമേ അടിയൻ ഈ പദവി ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ജയദേവ, നീ മണ്ണാർക്കാവ് മാടമ്പിയുടെ മകൻ തന്നെ. നിന്റെ അപേക്ഷ നോവ് അനുവദിച്ചിരിക്കുന്നു. ഇനി വിടകൊള്ളാൻ അടിയൻ അനുമതി തന്നാലും പോയി വിജയിച്ചു വരും. ഈ അസമയത്ത് ഇവിടെ വരണമെന്ന് തൂഴിയോട് കൽപ്പിച്ചയച്ച എന്തിനാണാവൂ? കാണാൻ, അഭിനന്ദിക്കാൻ. മണ്ണാർക്കാവ് മാടമ്പിയുടെ മകനാണെന്ന് എന്തേ നേരത്തെ പറയാഞ്ഞത്? സമയം വരട്ടെ എന്ന് കരുതി. നാഗമാണിക്യം തേടി ഉടൻ പോകുമോ? എത്രയും വേഗം. വിജയിച്ചു വരണം. പരദേവതയും ഗുരുകാരണവന്മാരും അനുഗ്രഹിക്കട്ടെ. ആ കഠാര എങ്ങ് തന്നേക്കൂ. എന്തിന്? ഓർമ്മയ്ക്ക് സൂക്ഷിക്കാൻ. എന്താ കണ്ണു നിറഞ്ഞത്? ഒന്നുമില്ല. കണ്ട നാൾ തൊട്ട് സ്വന്തമാണെന്ന് തോന്നി. ഇനി എന്നാ കാണുക? ഇവനെ പിടിച്ച് തുറങ്ങി അടയ്ക്കോ. വടത്തലവൻ നിലയ്ക്ക് ഞാൻ നിയമം നടപ്പാക്കുകയാണ്. മന്ദപുര പരിസരത്ത് അന്യപുരുഷൻ വരുതെന്നാണ് നിയമം. ഇവരത് ലംഘിച്ചിരിക്കുന്നു. കൊണ്ടുപോകൂ. കൊച്ചുതമ്പുരാട്ടി, ഈ കഠാര കിടപ്പറയിൽ എങ്ങനെ വന്നുവെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. Thank you.
സേനാനി എന്ന്. നിനക്ക് സിംഹാസനത്തിലിരിക്കണം, രാജകുമാരിയെ പരിഗ്രഹിക്കണം. ഴിച്ചു കൊണ്ടുപോയി ഇരുട്ടറയിൽ തള്ളു. ആ വിപ്ലവരുടെ കൂട്ടത്തിൽ ഇവനും അവിടെ കിടന്ന് ചാകട്ടെ. ജയദേവ, അന്ധനായ നമ്മുടെ വെളിച്ചമാണ് നീ എന്ന് കരുതി. പക്ഷേ നീ നില പറഞ്ഞു, അന്തസ്സും അഭിമാനവും കിട്ടി. ഈ സ്വരൂപത്തിന് നില തീരാ കളങ്കം വരുത്തി. മണ്ണറഞ്ഞ മാടമ്പിയോട് നോം ചെയ്ത പിഴയോർത്ത് മകനെ നാം മാനിച്ചു. പക്ഷേ അവൻ നന്ദികേടാണ് കാണിച്ചത്. നാളെ ഉദയത്തിന് മുമ്പ് അവന്റെ ശിരച്ഛേദം ചെയ്യുവാൻ നോം കത്തിയിട്ടുണ്ട്. അങ്ങേക്ക് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാമല്ലോ. അകത്ത് കിടക്കുന്ന രണ്ടും വേന്ദ്രന്മാരാ. അവന്മാർ അവിടെ കിടന്ന് ചത്ത് ശവവും കൊണ്ടേ ചെല്ലാവുന്ന ഉത്തരവ്. വീരഭദ്രൻ തിരുവേണി രാജാവാകുമോ? എന്താ സംശയം? പൊന്നുതമ്പുരാന്റെ കാലം കഴിഞ്ഞാൽ പിന്നെ ആരാ ഭരിക്കുന്നത്? അങ്ങും നന്ന് മന്ത്രിയാകുമായിരിക്കും. പിന്നല്ലാതെ വകുപ്പേത് വേണമെന്നാണ് എന്റെ ഇപ്പോഴത്തെ ആലോചന. വിദ്യാഭ്യാസം മതിയേ. പട്ടി, വിദ്യാഭ്യാസം കാരണം കൈക്കൂലി കിട്ടുവോടാ? ഞാൻ മരാമത്തെടുക്കും. മരാമത്തു മന്ത്രി, മാടമ്പറമ്പിൽ മശുനൻ, ശകുനൻ. ദേവദത്ത, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ രക്ഷപ്പെടണം. കാലന്മാരെല്ലാം കണ്ണിൽ എണ്ണയും കുടിച്ച് പുറത്ത് കാവൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യും? നമുക്കൊരു തന്ത്രം പ്രയോഗിച്ചാലോ? എന്താ? ദേവദത്ത, ശബ്ദമുണ്ടാക്കാതെ പിന്നെ ആഴത്തിൽ കുഴിക്ക്, എന്നിട്ട് മണ്ണ് നല്ലപോലെ ഇട്ട് മൂടണം. നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. രാജകുമാരി തന്ന ഈ ആഭരണം ആരും കാണാതെ ഇതിനകത്ത് കൊണ്ടുവന്നല്ലോ. അതൊക്കെ ഞാൻ കൊണ്ടുവന്നു. പിന്നെ ഇതിന്റെ വില എന്താണെന്ന് അറിയാമോ? 500,000 വരാഹന. ഞാൻ വിചാരിച്ചു ആ ശകുനി ഇത് കണ്ടുപിടിക്കുമെന്ന്. നിന്നെ ആദ്യം വിടാം, അന്നേരം നീ എടുത്തുണ്ടെങ്കിൽ പൊയ്ക്കോ. ദേവദത്ത പതുക്കെ, ആരെങ്കിലും കേട്ട് തന്നെ. 500,000 പതുക്കെ പതുക്കെ. ഓ, ശബ്ദമുണ്ടാക്കിയതാ, അയാൾ കേട്ട് തന്നെ. കൊച്ചുതമ്പുരാട്ടി, ഇനി ചിന്തിച്ച് ചുട്ടെരിഞ്ഞിട്ട് എന്ത് ഫലം? എല്ലാം ദേവിയുടെ ഇച്ഛയാണെന്ന് സമാധാനിക്കൂ. നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വന്നേക്കാം. ശരി. അദ്ദേഹത്തിന്റെ സിരസ് കരയാതിരിക്കൂ. ഞാൻ ഇരട്ടറയിൽ പോയി അവിടുത്തെ സ്ഥിതിഗതികൾ അറിഞ്ഞിട്ട് വരാം. അതിന്റെ ആവശ്യമില്ല. Thank you.
സാരമില്ല, എനിക്ക് യാത്രാനുമതി തരും. ഇനി എന്താണ് തമ്മിൽ കാണുന്നത്? പൊന്നുതമ്പുരാന് വേണ്ടി നാഗമാണിക്യം തേടിയാണ് ഞാൻ പോകുന്നത്. ഈ ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും ഞാനത് കൊണ്ടുവരും. എന്റെ തമ്പുരാനെ. ദേവി കടാക്ഷത്താൽ പൊന്നുതമ്പുരാന് കാഴ്ച കിട്ടുകയും സതി എന്റേതായി തീരുകയും ചെയ്യുമെന്നാണ് എന്റെ വിശ്വാസം. നേരം പുലരാറ്, ഇനി ഞാൻ ഉണ്ടെങ്കിൽ നാഗമാണിക്യവുമായി ഞാൻ വരും. ആ നല്ല ദിവസത്തിനായി ഞാൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കും.